കരിനാക്കുണ്ടെന്നും പറയില്ലടാ തുടങ്ങിയിട്ടുള്ളൂ ഞാൻ ഞാനല്ല അവസാനിപ്പിക്കാൻ പോവാ എന്താ രാവിലെ കെട്ടിയെന്ന് വിളിച്ചിട്ട് നീ വരവ് ഇത്രയും നാൾ ഇവിടെ വന്ന് നിന്നിട്ടും ഇന്നേ വരെ ആലി ടീച്ചർ പാപ്പിച്ചായന്റെ മുഖത്തേക്ക് സ്നേഹത്തോടെ നോക്കിയിട്ടുണ്ടോ നിങ്ങൾ തമ്മിൽ ഇത്ര ശത്രുതയുണ്ടെങ്കിൽ വെറുതെ എന്തിനാണ് എന്റെ സമയം കളയുന്നത് ഏയ് അങ്ങനെ വലിയ ശത്രുതയൊന്നുമില്ലടാ ചെറുപ്പത്തിലുണ്ടായ ഒരു ചെറിയ പ്രശ്നം അന്ന് ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുന്നു അവൾ അഞ്ചാം ക്ലാസ്സിലും ഞങ്ങൾ നല്ല കൂട്ടുകാരായിരുന്നു ഒരു ദിവസം ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്റെ മുമ്പിൽ വെച്ച് അവളൊന്ന് കാല് തെറ്റി കമിഴ്ന്നടിച്ച് വീണു അപ്പോൾ അവളുടെ പാവാട ചെറുതായിട്ട് മുഴുവനായിട്ടൊന്ന് അങ്ങോട്ട് പൊങ്ങി അവളുടെ തൊടയുടെ ദാ ഇവിടെയായിട്ട് ശ്രീലങ്കയുടെ വലിപ്പത്തിലൊരു മറുക് ഞാൻ കണ്ടു അത് ഞാൻ കുറെ കൂട്ടുകാരെ വിളിച്ച് കാണിക്കുകയും കർത്തമ്മ എന്ന് വിളിച്ച് കളിയാക്കുകയും ചെയ്തു നീ ദേഷ്യം വന്ന് അവള് ചാടി എഴുന്നേറ്റ് അടുത്തു നിന്നൊരു ചെക്കന്റെ സ്ലേറ്റ് പിടിച്ചു വാങ്ങി എന്റെ നെറ്റിക്കൊരു കീറി കീറി ഈ പാട് ഞാൻ അതിന്റെ രക്തസാക്ഷി മണ്ഡപമായിട്ട് കൊണ്ടുനടക്കുക അത് കയ്യിലിരിപ്പിന്റെയാ അതെ കയ്യിലിരിപ്പിന്റെയാ ഒരു പെങ്കൊച്ചിന്റെ സീക്രട്ട് വിളിച്ചു പറഞ്ഞു നടക്കുന്ന മോശമില്ലയോ അതിനവൾ ഒന്ന് തന്നു എന്ന് വെച്ച് നമുക്ക് വല്ലതും പറയാൻ പറ്റുമോ പിന്നെ ഞങ്ങൾക്കിടയിൽ ഒരു ഇഷ്ടമില്ലെങ്കിൽ അവളെപ്പോഴും നമ്മുടെ സ്കൂളിൽ തന്നെ പഠിപ്പിക്കാൻ വരുമോ പുറത്തെങ്ങും ജോലി കിട്ടാഞ്ഞിട്ടല്ല ഇപ്പോഴും ഒത്തിരി പേര് വിളിക്കുന്നുണ്ട് പക്ഷെ എന്റെ നാട്ടിലെ പിള്ളേരെയല്ലേ ഞാൻ പഠിപ്പിക്കണ്ടേ അതാണ് ആനി അവൾ എന്ത് ചെയ്താലും അതിനൊരു ന്യായമുണ്ടാവും സ്നേഹമുണ്ട് എന്ന് വെച്ച് സ്നേഹമൊക്കെ നാട്ടുകാരുടെ മുമ്പിൽ അങ്ങോട്ട് തുറന്നു കാണിക്കാൻ പറ്റുമോ ഓ എന്നെ അങ്ങ് തല്ലി കൊല്ലി ഓ ഫീലിപ്പോസ് എന്നെ എനിക്ക് സഹായിക്കണം എന്ന് ആഗ്രഹമുണ്ട് പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയില് പറയുന്നോണ്ടൊന്നും തോന്നരുത് പലിശയുടെ പരിപാടിയൊക്കെ ഞാൻ നിർത്തി വിഷമിക്കാനൊന്നുമില്ല വേറെ എന്തെങ്കിലും ഒരു വഴി കാണുകയാണെങ്കിൽ അത് നോക്കല്ലേ നല്ലത് എന്നാ പിന്നെ ഞാനങ്ങട് പൊക്കോളൂ അല്ല പലിശയുടെ പണിയൊക്കെ നിർത്തി ഇല്ല നിർത്തിയിട്ടില്ല പിന്നെന്താ അപ്പച്ചൻ അങ്ങർക്ക് കാശ് കൊടുക്കാഞ്ഞ അയാൾക്ക് ഞാൻ തെങ്ങും തോപ്പ് കൊടുക്കും നിനക്കറിയോ ആ പോയ മുതൽ ആരാന്ന് അയാളുടെ മൂത്ത മകള് ലിൻഡ അവളെ കണ്ടാണ്ടല്ലോ മാലാഖമാര് തോറ്റുപോകും ദേ ഇവിടുന്ന് തൊട്ട് ഇവിടം വരെ മുടി മുഖമൊക്കെ കണ്ട നല്ല ചൊക ചൊകാന്നിരിക്കും തത്തമ്മ ചുണ്ട് ഒരുപാട് മോഹിച്ചതാ ഞാൻ അവളെ എനിക്ക് വേണ്ടി കല്യാണം ആലോചിച്ച് ചെന്ന എന്റെ വല്യപ്പച്ചന്റെ മുഖത്ത് നോക്കി ഈ പോയ നരച്ച മുടിയം പറഞ്ഞത് എന്താണെന്നറിയോ നിരപ്പേൽ മത്തായിക്ക് ചുമ്മാ തെക്ക് വടക്ക് നടപ്പല്ലേ ജോലിന്ന് എന്നിട്ട് അവസാനം ആർക്കാ കെട്ടിച്ചു കൊടുത്തത് ഒരു ഡോക്ടർക്ക് അന്ന് എനിക്കാണ് അവളെ കെട്ടിച്ചെന്നിരുന്നെങ്കിൽ ഇപ്പൊ നീ നിൽക്കുന്നിടത്ത് ശശി തരൂരിനെ പോലെ വെളുത്ത് സായിപ്പിനെ പോലെ ഒരു ചെക്കൻ എനിക്കുണ്ടായനെ ഇതിപ്പോ മരപ്പട്ടിയും അല്ല കോക്കാനും അല്ല അങ്ങനത്തെ ഒരു സാധനം അതെങ്ങനെയാ നിന്റെ ആ ചടപരത്തി തള്ളയില്ലേ ഈനാമ്പേച്ചി മെറിയ അതിനെയൊക്കെ കെട്ടിയാ ഇതുപോലത്തെ സാധനം അല്ലേ പ്രതീക്ഷിക്കണ്ടോ ഞാൻ ഈയിടെ പുറകെ വന്നോടോ എന്നെ കട്ടണമെന്ന് പറഞ്ഞ ഇയാൾ എന്നെ കെട്ടിക്കൊണ്ടിരുമ്പോ ഈയിടെ കല്ലി എന്നെ ഓലൊക്കെ ഉണ്ടായിരുന്നോ എന്നെ കൊണ്ട് മുഴുവൻ പറയിപ്പിക്കണോ ഞാൻ ജയിച്ചു ഞാൻ ജയിച്ചു ബെറ്റില് ഞാൻ ജയിച്ചു ഞാൻ ഇന്ന് ഇവനോട് പറഞ്ഞേ ഉള്ളൂ ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് നിന്നെ കൊണ്ട് എന്നെ പരട്ടാപ്ലേന്ന് അഞ്ഞൂറ് രൂപയുണ്ട് നിനക്കിരിക്കട്ടെ അടുത്തോ അതിന് മുഴുവൻ നീ ചൂല് മേടിച്ച് ഈ പറമ്പ് ഈ നരകം പുറകിൽ വന്ന് നിന്നപ്പോ നിനക്കത് പറയായിരുന്നില്ലേ ഞാൻ കണ്ടില്ല അപ്പച്ച എന്നാലും അപ്പച്ചനെ സമ്മതിക്കണം അമ്മച്ചി പെട്ടെന്ന് കേറി വന്നപ്പോ എന്റെ ഉള്ളിന്ന് പോയി നിന്റെ ഉള്ളിന്നല്ലേ പോയുള്ളൂ എന്റെ വയറ്റിന്ന് പോയടാ ഇതാര് മുരളിയാ എന്താ മുരളി ഞാൻ പറഞ്ഞ കാര്യം നടക്കുവോ ഞാനൊരു കാര്യം ഏറ്റു കഴിഞ്ഞാ പിന്നെ ഏറ്റതാണ് മത്തായിച്ച ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ പാപ്പിച്ചായനല്ലാതെ കർഷക കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ യോഗ്യതയുള്ള ഒരുത്തനും ഇപ്പൊ ഈ ഇത്തിരി കണ്ടം പഞ്ചായത്തിൽ ഇല്ല പഞ്ചായത്ത് ഇലക്ഷൻ നിൽക്കാൻ വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല ഇവിടെ ആര് ഏത് പാർട്ടി മത്സരിച്ചാലും കാശറക്കുന്നത് നമ്മളല്ലേ അതുകൊണ്ടാണ് ഇത്തവണ പാപ്പി തന്നെ അങ്ങ് നിൽക്കട്ടെ എന്ന് വിചാരിച്ചത് ഈ പണം മാത്രം പോരല്ലോ കുറച്ചൊക്കെ പവറും വേണ്ടേ എന്തേ മുരളി ഇന്നല്ലാതെ മത്തായിച്ച മനസ്സിൽ വിചാരിച്ചാൽ എന്തേലും നടക്കാതെ പോയിട്ടുണ്ടോ ഇതിപ്പോ ഞങ്ങളും കൂടെ ഇല്ലേ
അപ്പച്ചാ ഈ ഇലക്ഷന് മുമ്പ് ഞാൻ ഈ ഇമേജ് കൂട്ടുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക നെരപ്പേൽ മത്തായിയുടെ മോനാണെന്ന് പറയുന്നത് തന്നെ ഒരു ഇമേജ് അല്ലേ ആ ഒരു കുറവേ പാപ്പിച്ചായനുള്ളൂ എന്താ ഐഡിയ വേണം ഐഡിയ ഐഡിയ ഉണ്ടെങ്കിൽ കൊതുകിനെവരെ ഷെഡിടിപ്പിക്കാം എല്ലാ ഐഡിയയും ഞാൻ പറഞ്ഞുതരാം സുന്ദരമായ ഈ ഇത്തിരിക്കണ്ടത്തിന്റെ മണിമുത്തുകൾ നെരപ്പേൽ മത്തായിയും നെരപ്പേൽ പാപ്പിയും ഇവരുടെ സുദീർഘമായ സഹന ജീവിത സമരത്തിന്റെ വിജയഗാഥയാണ് ഇത്തിരിക്കണ്ടം കേബിൾ വിഷന്റെ നേരും നെറിയും എന്ന തത്സമയ പരിപാടിയിൽ നിങ്ങൾക്കായി ഞങ്ങൾ കാഴ്ചവെക്കുന്നത് വിധിയെ ഒന്നൊന്നായി അതിജീവിച്ച് ഇവർ വിജയത്തിന്റെ പടവുകൾ നടന്നു കയറി കുപ്പിയും പാട്ടയും പെറുക്കി വിറ്റ് വളരെ സാധാരണ നിലയിൽ ജീവിതം തുടങ്ങിയതാണ് ഈ അപ്പനും മകനും കുപ്പിയും പാട്ടയും പെറുക്കി തന്നെയാ ജീവിതം തുടങ്ങിയത് അത് പറയാൻ നാണക്കേടില്ല കാരണം വന്ന വഴി മറക്കുന്നവരല്ല നരപ്പേക്കാര് നിരപ്പേൽ മത്തായിയും നിരപ്പേൽ പാപ്പിയും പിന്നിട്ട വഴികൾ കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു ഓ കല്ലും മുള്ളും നിറഞ്ഞ വഴി കൂടി നടന്നു വന്ന രണ്ട് പുണ്യാളന്മാര് അങ്ങനെ നിരപ്പേൽ കുടുംബം എല്ലാവരുടെയും സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മുന്നേറുകയാണ് ഇവരെ കുറിച്ച് പറയുമ്പോ നാട്ടുകാർക്ക് 100 നാവാണ് പാപ്പിക്കാൻ അപ്പനും ഇല്ലായിരുന്നെങ്കിൽ ഈ നാട്ടിൽ ഒരു പള്ളിക്കൂടം ഉണ്ടാകുമായിരുന്നോ ഒരു ആശുപത്രി ഉണ്ടാകുമായിരുന്നോ പാവപ്പെട്ടവരുടെ കാണപ്പെട്ട ദൈവമാണ് ഞങ്ങൾ പാവങ്ങളുടെ കാണപ്പെട്ട ദൈവമാണ് പാപ്പിക്കാൻ ഞങ്ങളുടെ ജീവനാണ് ജീവന്റെ ജീവനാണ് ഒന്ന് പറയാൻ പറയണോ കണ്ണിൽ ഉണ്ണിയല്ല കണ്ണിൽ ഉണ്ടമ്പുരി ലൈവ് പരിപാടിയാണ് നശിപ്പിച്ചേ ഒറ്റെടുപ്പിന് എല്ലാം എടുത്തു കൊടുത്താ അതൊക്കെ മതി രണ്ടു ദിവസം പഠിപ്പിച്ചതിന്റെ പകുതി പറഞ്ഞില്ല നീ നിന്റെ അപ്പനെ എങ്ങനെയാണ് ഗതി പിടിക്കുന്നത് ഒരു നേരത്തെ തെണ്ടികള് പന്നികള് മോനെ എനിക്ക് ഇവരെ പറ്റി ഇത്തിരിക്കണ്ടത്തെ കഷ്ടത അനുഭവിക്കുന്ന പാവങ്ങൾക്ക് എന്തും വാരിക്കോരി കൊടുക്കുന്ന സ്വഭാവക്കാരാണ് ഈ അപ്പനും മകനും നൈറ്റ് ഇട്ട പിന്നെ എന്തിനു ജാനും മേൽമുണ്ട് ഈ നാടിന്റെ കണ്ണിലുണ്ട് നമുക്ക് പ്രിയപ്പെട്ട എല്ലാവരുടെയും പാപ്പിച്ച കുഞ്ഞുനാള് മുതല് അപ്പച്ചനാണ് എന്നെ സ്നേഹം സത്യസന്ധത ആത്മാർത്ഥത എല്ലാം പഠിപ്പിച്ചത് അപ്പച്ചൻ എപ്പോഴും പറയാറുണ്ട് ലോകത്ത് വിനയുള്ള രണ്ടാളുകളെ ഉള്ളു എന്ന് ഒന്നാമത്തത് മദർ തെരേസ രണ്ടാമത്തത് ആരാന്ന് പറയാൻ എന്റെ വിനയം എന്നെ അനുവദിക്കുന്നില്ല അയ്യോ കറണ്ട് പോയി നന്നായി നുണ കേട്ടിട്ട് ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ചതായിരിക്കും പ്രത്യേട്ടന്മാര്